ഇന്ന് April 3. 1948 April 3-നാണ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ മാർഷൽ പ്ലാൻ എന്നറിയപ്പെടുന്ന ഇക്കണോമിക് റിക്കവറി ആക്ടിൽ ഒപ്പുവെച്ചത്. US സ്റ്റേറ്റ് സെക്രട്ടറി ജോർജ് സി മാർഷൽ രൂപം നൽകിയതിനാലാണ് ഇത് മാർഷൽ പ്ലാൻ എന്നറിയപ്പെടുന്നത്. 1947 June 5 ഹാർവേർഡ് സർവകലാശാലയിൽ നടത്തിയ പ്രസംഗമധ്യേയാണ് സാമ്പത്തിക പുനർനിർമ്മാണത്തിനുള്ള പദ്ധതികൾ യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറാക്കിയാൽ സഹായിക്കാൻ അമേരിക്ക സന്നദ്ധമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതിന്റെ ചുവടുപിടിച്ച് 2nd World War ശേഷം സാമ്പത്തിക തകർച്ചയിലായിരുന്ന 17 യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനു വേണ്ടി അമേരിക്കയുടെ സഹായത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് മാർഷൽ പ്ലാൻ. ലോകത്ത് ആദ്യമായി മൊബൈൽ ഫോണിലൂടെയുള്ള സംഭാഷണം നടന്നത് 1973 April 3 മോട്ടറോള കമ്പനിയിലെ ഡോക്ടർ മാർട്ടിൻ ഡി കൂപ്പറാണ് കയ്യിൽ കൊണ്ടു നടക്കാവുന്ന ഫോണിലൂടെ ആദ്യമായി സംസാരിച്ചത്. യഥാർത്ഥ സെല്ലുലാർ ഫോണിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്നതായിരുന്നു മൊബൈൽ ഫോണിലൂടെ പങ്കുവച്ച ആദ്യ വാചകം. ആ ഫോൺ രൂപകൽപ്പന ചെയ്തതും അദ്ദേഹം തന്നെയായിരുന്നു. 2 kg ഭാരമുണ്ടായിരുന്ന ആദ്യ ഫോണിന് $3,500 ആയിരുന്നു വില. വാണിജ്യാടിസ്ഥാനത്തിൽ ആദ്യ മൊബൈൽ ഫോൺ നിർമ്മിച്ചതും മോട്ടറോള തന്നെയായിരുന്നു. ആപ്പിൾ വികസിപ്പിച്ച ടാബ്ലറ്റ് കമ്പ്യൂട്ടറായ ഐപാഡ് ആദ്യമായി വിപണിയിലെത്തിയത് 2010 April 3 അതേ വർഷം January 27 കമ്പനി ഐപാഡ് പരിചയപ്പെടുത്തിയത്. ഇന്റർനെറ്റ്, ഇമെയിൽ സേവനങ്ങൾ തുടങ്ങിയവ ഉപയോഗിക്കാനും ഫോട്ടോ, വീഡിയോ, പാട്ട് തുടങ്ങിയവ ആസ്വദിക്കാനും ഗെയിമുകൾ കളിക്കാനും ഇ ബുക്കുകൾ വായിക്കാനുമൊക്കെയുള്ള സംവിധാനങ്ങൾ അടങ്ങിയതായിരുന്നു ഈ ഉപകരണം. 1.5 കനവും 1.5 pound തൂക്കവും മാത്രമാണ് ഇതിനുണ്ടായിരുന്നത്. ഐപാഡിനായി മാത്രം വികസിപ്പിച്ച 12 പുതിയ ആപ്ലിക്കേഷനുകളും ഇതിലുണ്ടായിരുന്നു. $499 ആയിരുന്നു ആദ്യ ഐപാഡിന്റെ വില.